ഹലോ എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു എച്ച് പി ലൈഫ് സ്റ്റൈൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൊക്കോ ഷെൽ ടീ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ടീ ആണെന്ന്. അത് കാണാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ സ്റ്റൗവിലേക്ക് ഒരു ചിരട്ടയാണ് വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ചിരട്ട വെച്ചിട്ടുള്ള ചായ ആണെന്ന്. അതേ ചിരട്ട ചായ തന്നെയാണ്, ഞങ്ങളിട്ട പേരാണ് കോക്കോ ഷെൽ ടീ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ചിരട്ടയിലേക്ക് പാലൊഴിക്കുകയാണ്. പാലൊഴിച്ചു, ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടുകയാണ്. പഞ്ചസാര അവോയ്ഡ് ചെയ്യാവുന്നവർക്ക് അവോയ്ഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചായപ്പൊടി ഇടുകയാണ്. ചായപ്പൊടിയിൽ ഞാൻ ഏലക്ക ഓൾറെഡി പൊടിച്ചിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇടാത്തവരാണെങ്കിൽ സെപ്പറേറ്റ് ഏലക്ക പൊടിച്ചിടുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചിരട്ട ചായയെക്കുറിച്ച് പറയണമെങ്കിൽ എനിക്ക് ആദ്യം ചിരട്ടേൻ്റെ ഗുണങ്ങൾ പറയണം. ചിരട്ട വെള്ളം ഒരുപാട് എന്താ പറയുക, ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഷുഗർ രോഗികൾക്കുമെല്ലാം ചിരട്ട തിളപ്പിച്ച ചിരട്ട വെന്ത വെള്ളം എന്ന് പറയും ഏറ്റവും ഉത്തമമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചിരട്ട ചായയും നല്ല ഗുണമുള്ള ഒരു സാധനം തന്നെയാണ്. അപ്പം എന്നും നമ്മൾ ചായ കുടിച്ച്, നമ്മൾ നോർമലി എല്ലാവരും ഒരേ രീതിയിൽ ചായ ഉണ്ടാക്കി കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഇടയ്ക്ക് ഒരു വെറൈറ്റി ആയിട്ട് ചായ ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചിരട്ട ചൂടായി വന്നു കഴിഞ്ഞാൽ തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ തിളച്ച് കൂട്ടിപ്പോകും. ഇപ്പോൾ ഏകദേശം തിളച്ച് വന്നപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു. അടുത്ത ഒരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ച് അരിച്ചെടുക്കുകയാണ്. ഓക്കെ, അരിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ കപ്പിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാൻ പോവാണ്. ചിരട്ട ചായയുടെ സ്വാദ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, താങ്ക് യു.